അടുത്തൊരു സംഗതിയാണ് മാക്സ് ബോൺസ് അപ്രോക്സിമേഷൻ. ഒന്നുമില്ല, നമുക്കൊരു പാർട്ടിക്കിൾ മൂവ് ചെയ്യാണ്. അപ്പോൾ അവിടെ ഒരു മാറ്റർ വേവ് ഉണ്ടായെന്നിരിക്കട്ടെ. അപ്പോൾ ആ മാറ്റർ വേവ് അതുവഴി പോകുന്നു. അപ്പോൾ പാർട്ടിക്കിൾ എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്യണം. അതിനൊരു മെത്തേഡാണ് മാക്സ് ബോൺ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതാണ്, മാറ്റർ വേവിൽ ഒരു സ്ഥലത്ത് ആംപ്ലിറ്റ്യൂഡ് കൂടുതലാണെന്നിരിക്കട്ടെ. നമ്മൾ പഠിച്ചതാണ്, ഇൻറ്റൻസിറ്റിയും ആംപ്ലിറ്റ്യൂഡും തമ്മിൽ ബന്ധമുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ ആംപ്ലിറ്റ്യൂഡ് കൂടുതലാണെങ്കിൽ, മാറ്റർ വേവിൻ്റെ ആംപ്ലിറ്റ്യൂഡ് ഒരു സ്ഥലത്ത് കൂടുതലാണെങ്കിൽ, ആ മാറ്റർ വേവുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന പാർട്ടിക്കിളിനെ കണ്ടെത്താനുള്ള പ്രോബബിലിറ്റിയും അവിടെ കൂടുതലായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മളൊരു പാർട്ടിക്കിൾ മൂവ് ചെയ്യുന്നു. അപ്പോൾ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്തൊരു വേവ് ഉണ്ട്. അപ്പോൾ ആ വേവിനെ ഞാൻ എന്താ പറയുക, മാറ്റർ വേവ് എന്നാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ ഒരു മാറ്റർ വേവ് ഞാൻ കണ്ടു. ഓക്കെ, ആ മാറ്റർ വേവ് എന്ന് പറയുമ്പോഴത്തേക്ക് ആ മാറ്റർ വേവ് ഇതുവഴി പോവുകയാണ്. അപ്പോൾ ആ പാർട്ടിക്കിൾ ഇതിൽ എവിടെയെങ്കിലും കാണും, എവിടെയോ പാർട്ടിക്കിൾ ഉണ്ട്. അപ്പോൾ പാർട്ടിക്കിൾ എവിടെ എന്ന് ലൊക്കേറ്റ് ചെയ്യാനുള്ളൊരു മെത്തേഡാണ് അദ്ദേഹം പറഞ്ഞു തന്നത്. ആ മാറ്റർ വേവ് ഇല്ലേ, ആ മാറ്റർ വേവിൻ്റെ ആംപ്ലിറ്റ്യൂഡ് ഒരു സ്ഥലത്ത് കൂടുതലാണെങ്കിൽ അവിടുത്തെ ഇൻറ്റൻസിറ്റിയും കൂടുതലായിരിക്കും, നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ അവിടെ ആ പാർട്ടിക്കിളിനെ കണ്ടെത്താനുള്ള പോസിബിലിറ്റിയും കൂടുതലായിരിക്കും എന്നാണ് മാക്സ് ബോൺ പറഞ്ഞത്. അപ്പോൾ എന്താണ്, ടു ലൊക്കേറ്റ് എ particle associated with a matter wave. See, Max Born suggested an idea. What is idea? If the intensity or if the amplitude of the wave at a particular part is more, the probability of finding the particle at that point will be more. Okay, this is idea given by Max Born. ഇതൊക്കെ എന്താണ് ഇരിക്കുന്നത് പറയൂ. സോ എന്താണ്, സോ വി ഹാവ് എ മാറ്റർ വേവ്. Okay, we have a matter wave. Matter wave means somewhere there will be a particle. Okay, see, I want to locate that particle. So what shall I do? I check where is the amplitude more. Okay, so their amplitude is more. So intensity will be more. The probability of finding the particle there will be more. It is idea. So what is the idea given by Max Born? See, if the intensity or amplitude of a matter wave associated with a particle at a particular point is more, the probability of finding the particle there is more. This is known as Max Born's approximation. ഇതൊക്കെ ഓർത്ത് വെച്ചോണം കേട്ടോ.